ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. നിങ്ങൾ വിശ്വാസ ജീവിതം നയിക്കുന്നുണ്ടോ എന്ന് സ്വയം പരിശോധിക്കുക, നിങ്ങൾ തന്നെ പരീക്ഷിക്കുക. നിശ്ചയമായും ക്രിസ്തു യേശു നിങ്ങളിൽ ഉണ്ട് എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ എന്ന് ആരംഭിക്കുന്ന 5 മുതൽ 10 വരെയുള്ള വാക്യങ്ങളിൽ 3 കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കുവാനുണ്ട് ധ്യാന വിഷയമായി. 1, വിശ്വാസികൾ ഉറച്ചു നിൽക്കുന്നുവോ എന്ന് ആത്മപരിശോധന നടത്തണം. പരിശുദ്ധ സഭയുടെ പ്രതിയോഗികളായ കള്ളപ്രവാചകന്മാരുടെയും കള്ള അപ്പസ്തോലന്മാരുടെയും ചക്രവാക്കുകൾ കേട്ട് സ്വാധീന വലയത്തിൽ വീണുപോയവരോടാണ് ഈ ചോദ്യം. കാരണം പൊതുവെ കൊരിന്ത്യർ വിശ്വാസസ്ഥിതിയുള്ളവരാണെന്ന് പരിശുദ്ധ പൗലോസ് സമ്മതിക്കുന്നുണ്ട്. അതിന് ഉദാഹരണം 1 അധ്യായം 24 കാണാം. വിശ്വാസസംബന്ധമായി നിങ്ങൾ ഉറച്ചു നിൽക്കുന്നുവല്ലോ എന്നാണ് ചോദ്യം. വീണ്ടും 5-ാം വാക്യത്തിൽ പറയുന്നു, യേശു ക്രിസ്തു നിങ്ങളിൽ ഉണ്ടല്ലോ. വിശ്വാസസ്ഥിരത ഉണ്ടെന്ന് മാത്രമല്ല, കർത്തസാന്നിധ്യം അവരുണ്ടെന്നുള്ള വിശ്വാസവും പരിശുദ്ധ സ്ലീഹായ്ക്ക് ധാരാളമായുണ്ട്. ഇതില്ലാത്ത പ്രതിയോഗികളുടെ സ്വാധീന വലയത്തിൽ അവരുടെ ചക്രവാക്കുകളിൽ വീണവർക്കാണ് തിരിഞ്ഞു നോട്ടം ആവശ്യം. കർത്താവ് വസിക്കുന്നു എന്നതിൻ്റെ തെളിമ അല്ലെങ്കിൽ തെളിവ് മനസ്സിലാവുന്നത് അവരുടെ പൂർണ്ണ അനുസരണത്തിലും വിധേയത്വത്തിലുമാണ്. ക്രിസ്തുവിൻ്റെ ആത്മാവിൽ ജീവിക്കുന്നവരാണ് യഥാർത്ഥ വിശ്വാസികൾ. നമുക്കും ഒരു പരിശോധന നന്നല്ലേ. 2, കൊരിന്ത്യരെ ക്രിസ്തുവിൽ ജനിപ്പിച്ചവരും അവരുടെ പിതാവുമായ സ്ലീഹ കൊരിന്ത്യർ നന്മയിലും സൗഹാർദ്ദത്തിലും സൗഹൃദത്തിലും വർദ്ധിച്ചു വരണമെന്ന് പ്രാർത്ഥിക്കുന്നു. പിതൃ നിർവിശേഷമായ ആകാംക്ഷയോടും സ്നേഹത്തോടും അപ്രകാരം അവർ പ്രാർത്ഥിക്കുവാൻ അദ്ദേഹത്തെ പ്രേരിപ്പിക്കുന്നു. വീണ്ടും പ്രാർത്ഥിക്കുന്നത് ദൈവമക്കൾ എന്ന അവരുടെ സ്ഥാനം അറിഞ്ഞ് അവർ യഥാസ്ഥാനപ്പെട്ട് ജീവിക്കണം. പൗലോസ് എന്ന വ്യക്തിയല്ല പ്രാധാന്യം, സുവിശേഷത്തിൻ്റെ വിജയമാണ് ആവശ്യം. കർത്തനാമം മഹത്വമാണ് സ്ലീഹ ആഗ്രഹിക്കുന്നത്. വിശ്വാസത്തിൽ ശക്തരായി കാണപ്പെട്ടാൽ അദ്ദേഹം സന്തുഷ്ടനാണ്. 3, കത്തെഴുതുന്ന പൗലോസിൻ്റെ ലക്ഷ്യം തെറ്റൊഴിവാക്കി നല്ല നടപടിയിലൂടെ വിശ്വാസ ആത്മീയ അഭിവൃദ്ധി പ്രാപിക്കണം എന്നുള്ളതാണ്. പ്രാർത്ഥനയും പ്രവർത്തനവും ലേഖനവും അതിനായിട്ടാണ്. പരിശുദ്ധ പൗലൂസിൻ്റെ അധികാരത്തെയും സ്ഥാനത്തെയും പ്രതിയോഗികളുടെ പ്രവർത്തന ഫലമായി പരിശുദ്ധ പൗലൂസിനെ സംശയിക്കുകയും ചെയ്യുന്നവരെ പിന്തിരിപ്പിക്കുക എന്നതോടൊപ്പം പൗലൂസിൻ്റെ അധികാരം അപ്പസ്തോലത്വവും അവർ അംഗീകരിക്കുവാൻ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഈ ലേഖനം എഴുതുന്നത്. തിരുത്തുകൾ ഉണ്ടായില്ലെങ്കിൽ അടുത്ത സന്ദർശനത്തെ ശിക്ഷ ഏൽക്കേണ്ടി വരും എന്ന് വാക്കേതും കൊടുക്കുന്നു. അങ്ങനെ സംഭവിക്കാതിരിക്കാനാണ് കത്തെഴുതുന്നത്. ഇവ നാം ഓരോരുത്തരും എന്നെ കേൾക്കുന്ന എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ടതാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ.